കൃഷ്ണഗാഥ കുചേലഗതി. കാർവർണ്ണേ കാർവർണ്ണനേറ്റവും കാരുണ്യം പൂരിച്ചുള്ള ആരണനുണ്ടായി പാരിടത്തിൽ ശൈശവമേശുന്ന കാലത്ത് പണ്ട് പോയി ദേശികൻ ചാരത്തുമേ ഉമന്നാൾ തങ്ങളിലൊന്നിച്ചു വിദ്യകൾ കേൾക്കേ ആ ചങ്ങാതിയായുള്ളു പണ്ട് പണ്ട് നിത്യങ്ങളായുള്ള കർമ്മങ്ങളെല്ലാമേ കൃത്യമായി ചെയ്തു തെളിഞ്ഞു നിൽപ്പോൻ ശാന്തയായുള്ള ഒരു കാന്തയും താനുമായി താന്തനായി നീളേ നടന്നു മേന്മേൽ പാരിച്ചു നിന്നൊരു ദാരിദ്ര്യം പൂണ്ടിട്ട് യാചിച്ചു പോരുവോം ഭാര്യ പോരുവോം ഭാര്യലിങ്ങും കുൽസിതമായൊരു ചേലയും പൂണ്ടെങ്ങു നിൽക്കയാലെന്നതേ പേരുമായി ശാശ്വതനായുള്ളൊരീശ്വരൻ തന്നെയും ആശ്രയിച്ചങ്ങവൻ നിന്ന കാലം ഷുത്തുക്കൊളോ ഷുത്തുകൊണ്ട് ഏറ്റവും ദീനമായുള്ളൊരു ചിത്തവും പൂണ്ടു നിന്നൊന്നൊരു നാൾ ആര്യയായുള്ളൊരു ഭാര്യ താൻ ചെന്നു നിന്നാര്യനായുള്ളവനോട് ചൊന്നാൽ ഓതനം കാണാതെ ഒട്ടുനാളുണ്ടല്ലോ വേദന മാറാതെ മേവുന്നു നാമോദനം തന്നോനെ കണ്ടതുമല്ലെങ്ങും വേദന ചിന്തിക്കൽ മേലിലത്രേ ആവതുമില്ലേതും പാതിയായി മേനിയും നാവും മയങ്ങുന്നു നാളിൽ നാളിൽ യാചിപ്പാൻ പോവാനോ ചേലയും ചെമ്മെല്ലെ ഗേഹത്തിൽ മേവുനാ മേവുവാം വയ്യുമുണ്ടേ. ചെന്താരിൽമാരോട് ചേരുന്ന കാരണൻ ബന്ധുവെന്നല്ലയോ ചൊല്ലിപ്പോരു ദ്വാരകയാകിന പൂരിലും ചെന്നിന്നു പാരാതെ കണ്ടാകിൽ നന്നായിതും ക്ഷുത്തുകൊണ്ടുണ്ടാകുന്ന തല ഇന്നവൻ ചിത്തത്തിലാക്കുക എന്തു ചേതും ഏറ്റുനിന്നിടുകയിലാണ് ചൊല്ലാമല്ലോ ഏറ്റില്ല എങ്കിൽ ചെന്നമ്പെടുക്കാം നമ്മുടെ വാഞ്ചി നന്നായി നിന്നവൻ നൽകി നിന്നിടുവാൻ പോരുമല്ലോ കാരുള്ള കാരുണ്യമില്ല എന്നില്ലിരിക്കുന്നു കാരുണ്യ വാരി എന്നു കേൾപ്പു വാരിറ്റുമേവു അധാരക തന്നിലെ പാരാതെ ചെല്ലുക എന്നീ വേണ്ടു ആര്യയായുള്ളൊരു ഭാര്യ താനിങ്ങനെ കാര്യമായുള്ളത് ചൊന്ന നേരം സന്തുഷ്ടനായവൻ ചൊല്ലി നിന്നിടിനാൽ ചിന്തിച്ചു നിന്നു നുറുങ്ങും നേരം എന്നുടെ മാനസം തന്നിലുമുണ്ടിത് മുന്നമേ കാണണമെന്നു തന്നെ നിന്നുടെ സാഹസം തന്നാലെ എങ്കിലും പുണ്യങ്ങൾ പൂരിച്ചു കൊള്ളാമിപ്പോൾ രണ്ടേഴത്തല്ലല്ലോ രാഗികളാം ഞങ്ങൾ ഉണ്ടോ മുറങ്ങിയും പണ്ടേ പോരു ഇന്നിനി നമ്മെ മറന്നങ്ങ് പോകിലും എന്നുടെ കണ്ണിനോ പുണ്യമുണ്ടാം കാണുന്ന നേരത്തു കാഴ്ചയായി നൽകുവാൻ വേണ്ടുന്നതേതുമന്നില്ലേയല്ലോ പ്രാപവം പൂണ്ടൊരു പ്രാകൃതൻ കാണുമ്പോൾ പ്രാകൃതം വേണമെന്നുണ്ടു ന്യായം ഭാര്യതാനെന്നതു കേട്ടങ്ങ് നിന്നപ്പോൾ ആരണന്മാരുടെ ഗേഹം തോറും നാൽവെടി നെല്ലിനോ നെല്ലിനെ യാചിച്ചു കൊണ്ടെന്നു വായ്പോടു നിന്നു വറുത്തു പിന്നെ കല്ലാലമെല്ലവേ താടിച്ച് നെല്ലിനെ നല്ല വിലാക്കിനാൽ വല്ലവണ്ണം ചീർത്തൊരു മോദത്താൽ ആസ്ത പൂണ്ടങ്ങതു ചേത്തു പേത്തു തുണി തന്നിലെ ചേർത്തു പിന്നെ സന്തുഷ്ടനായൊരു കാമുകൻ കയ്യിലെ ചന്തത്തിൽ നൽകിനാൾ ബന്ധിച്ചപ്പോൾ ഭാര്യത നൽകുമാ പ്രാവൃതം തന്നെയും പാരാതെ വാങ്ങിനോരാരണൻ താൻ ദ്വാരക നോക്കി നടന്നു തുടങ്ങിനാൽ വാരിചലോചനൻ തന്നെ കാണുവാൻ ചെന്നാലേതെല്ലാമേ ചിന്തിച്ചു നിന്നവൻ തന്നിലെ നണ്ണിനാൽ മെല്ലെ മെല്ലെയും കാർവർണ്ണൻ തന്നോടെ ചാരത്തു ചെന്നിട്ടു കാൺമതി ഇന്നുണ്ടോ കണക്കു വന്നു ത്രൈലോക്യനാഥനായി നിന്നവൻ തന്നാലി നാലോക്യനായി വരുമെങ്ങനെ ഞാൻ കണ്ടൊരു നേരത്ത് കാർവർണ്ണൻ തന്നോട് പണ്ടു ഞാൻ കണ്ടതു മിണ്ടാമോ താൻ വാരുവാതുക്കൾ നിന്നുള്ളോർ ശാസിച്ചു നിന്നിട്ടു ബാധിച്ചു പോമല്ലോ പോക്കു തന്നെ ആവേടത്തോളം ഇന്നെങ്കിലും ചൊല്ലു ഞാൻ ദൈവത്തിൻ കയ്യിലും പിന്നേതെല്ലാം ഇങ്ങനെ തന്നിലെ നണ്ണിനോനാരണൻ മങ്ങാതെയുള്ളൊരു മാർഗത്തൂടെ ദ്വാരകയാകിന് പൂരിലും പോകിനാൽ വാരിതന്നാകാതെ നേരെയപ്പോൾ പണ്ടെന്നും കാണാതെയുള്ളോനെ കണ്ടപ്പോൾ മണ്ടിച്ചെന്നെല്ലാരും കണ്ടു നിന്നാർ ചാലേ മെരിഞ്ഞൊരു മേനിയെ കണ്ടിട്ടു ലീലയാ നിന്നു പറഞ്ഞാർ പിന്നെയും അത്തികൾ കൊണ്ടു ചമച്ചതിൻ മൂലമെൻ അബ്ജമ
അജ്ജ വണ്ടിയൻ മേനി തന്നെ ബീഭത്സമായ രസത്തിനെ കാട്ടുവ ബീഭത്സമായ രസത്തിനെ കാട്ടുവാൻ ആപന്തലീലനായല്ലേ എല്ലി പേശലമായൊരു കാശത്തോടെ ചീട്ടു പേശുവാൻ പോരുമിക്കേശമിപ്പോൾ പാങ്കുഴിയെന്നോർത്തു നേത്രങ്ങൾ നിർമ്മിച്ചു യോഗ്യത പോരുമതിന്നു പാർത്താൽ പാതാള ലോകത്താൽ ഒന്നിങ്ങു പോന്നിവൻ നാവിക്കുമീരെപ്പോയി നിന്നിതോ ചൊൽ വിശ്വത്തിനായൊരു നൽത്തോൺ നിർമ്മിച്ചേ വിശ്വസിച്ചാടോ വീഴായുവാൻ വീഴായുവാൻ എന്നെങ്ങു നണ്ണി അതിനുള്ള നീളത്തെ തന്നിലേ ചിന്തിച്ചു നിന്ന നേരം നാളിക ജന്മാവിവാദങ്ങൾ നിർമ്മിച്ചു നീളത്തെ കാണുമ്പോൾ എന്ന് തോന്നും ദുർഭകേനെങ്കിലും വിപ്രതയോർക്കുമ്പോൾ അത്ഭുത വീരനായി മേവുമത്രേ ഭ്രാമമായുള്ളൊരു മേന്മയെ കണ്ടാലും മേന്മയിലെ മെയ്യിലെഴുന്നതിപ്പോൾ നിന്ദ്യനല്ലേതുമേ മന്ദത കൊണ്ടിവൻ വന്ധ്യനായുള്ളൊരു ഭൂമിദേവൻ ഇങ്ങനെ ചൊന്നവർ വന്ദിച്ചു നിന്നുടൻ പൊങ്ങീന കൗതുകം പൂണ്ട നേരം വാരിജലോചനം ചേരുന്ന ഗേഹം തൊട്ടാരണൻ നേരെ നടന്നാനപ്പോൾ ദൂരവേ കണ്ടൊരു വാരിജലോചനൻ ആരിതെന്നിങ്ങനെ നോക്കി നോക്കി ചങ്ങാതിയായുള്ളോരാരണൻ വന്നതെന്ന് അങ്ങനെ തന്നിലെ നണ്ണി നേരെ കാമിനിയോടോ കലർന്നുള്ള ലീലയും കൈവിട്ടു പെട്ടെന്നെഴുന്നേറ്റപ്പോൾ ഓടിച്ചെന്നീടിനാൽ കേടറ്റ വേദങ്ങൾ തേടി ചെന്നീടുന്ന വാദമുള്ളോൻ ആരണനായൊരു വാരിജകാമുകൻ ചാരത്തൂ നിന്നു വിളങ്ങും നേരം വാരിജലോചനന്താൻ മുഖമായൊരു വാരിജമേറ്റം വിരിഞ്ഞു നിന്നു പൂമാതു തന്നെ പോർമുല കുങ്കുമം പൂരിച്ചു നിന്നു ഒരു മാറുകൊണ്ട് ചാരത്തു വന്നുള്ളോരാരണൻ മേനിയെ പാലിച്ചു നിന്നു പുണർന്നാനപ്പോൾ അസ്ഥികളേറ്റൂച്ചു വന്നു ചമഞ്ഞുതങ് അച്യുതം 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 ഭവേ പാരമപ്പോൾ മേദിനീ ദേവനിൽ മേവുന്ന രാഗം തൻ മേനിയിൽ കൂടി പരന്ന പോലെ പിന്നെ എങ്ങൊന്നിച്ചു മന്ദിരം തന്നിലെ ചെന്നെങ്ങു നിന്നൊരു നന്ദജന്താ ശില്പം കലർന്നു നീലൽപ്പമല്ലാതൊരു പൊൽപീഠം തന്നീലിരുത്ത് നേരെ ആദരിച്ചമ്പിനോടാദിത്യവേലയും ആചരിച്ചീടനാരണനായി ചൈത്യമെഴുന്മാറു വീത് തുടങ്ങിനായി ശൈവിയായി മേവുന്ന ദേവിയപ്പോൾ കേടറ്റ കൈകൊണ്ടു നീടിട്ടു നിന്നുള്ള വീടിക തന്നെയും നൽകി നിന്നാൾ പ്രീതനായി നിന്നുള്ളൊരാരണൻ തന്നോട് മാധവൻ ചൊല്ലിനാൽ മാനിച്ചപ്പോൾ ശ്രദ്ധ പെണ്ണിയിടുന്നത് എത്ര നാളുണ്ടു ഞാൻ മിത്രമായുള്ളൊരു നിന്നെ കാണുവാൻ എത്രയും നന്നായി വന്നതിങ്ങനെ ചിത്തവും ചാലേ കുളിർത്തതിപ്പോൾ ദേശിക ഗേഹത്തിൽ പണ്ടു നാം നിന്ന് ഞാൻ ആചരിച്ചീഴിന വേലയെല്ലാം ഒന്നുമേ ഇന്നും മറന്നുപോയില്ലല്ലീ വന്നു വന്നിടുന്നൊരാടൽ തന്നാൽ അന്നു നാം അന്നേ ചെയ്തുള്ള വേലകൾ ഒന്നുമേ ഇന്നേതുമാവതല്ലേ അന്നു നാൻ പൂണ്ടൊരു സങ്കടം മോർക്കുമ്പോൾ ഇന്നുമുണ്ടുള്ളത്തിൽ വേവുപാരം ആര്യനായുള്ളൊരു ദേശികൻ തന്നെ ആര്യനായുള്ളൊരു ദേശികൻ തന്നെ ഭാര്യതൻ വന്നു നിന്നിരുന്നാൾ ഇന്ധനോ വേണമെന്നിങ്ങനെ ചൊല്ലുവാൻ അന്തരം നമ്മോടങ്ങായിതല്ലോ എന്നതോ കേട്ടു നാം അന്നടേ പോയെങ്ങു ചെന്നൊരു കാനനും തന്നിലപ്പോൾ ആരാഞ്ഞു നിന്നിട്ട് പോരാതെ വന്നപ്പോൾ ദൂരത്തു നിന്നൊരു കാനനത്തിൽ പാരാതെ ചെന്നത് പൂരിച്ചു കൊള്ളുവാൻ ആരാഞ്ഞു നീളെ നടന്ന നേരം പാരിച്ചു നിന്നൊരു പാഴടി തന്നെയും മാരിയും വന്നത് കാണായ പ്പോൾ വേഗത്തിൽ വന്നൊരു പേമഴ ഏൽക്കയാൽ വേപത്തെ പൂണ്ടു നാം ഓടിയോടി തെറ്റെന്ന് പോരുമ്പോൾ നൽവഴി കാണാതെ മറ്റൊരു ഗാനനം തന്നിലായി പൊക്കുമുടങ്ങിന മാർഗവും അന്നേരം നോക്കി നാം നീളെ നടന്ന നേരം ഉത്കടമായൊരു പേമഴ ഏറ്റിട്ടു നൽക്കരുതായികയാൽ എന്ന പോലെ ദുസ്തനായുള്ളൊരു പുഷ്കരകാന്തനും അസ്തമിച്ചിടാനമ്പരത്തിൽ പാരിച്ചു ചോരുന്ന പേമഴ താൻ
ഭാനുവം നേരറ്റു നിന്നൊരു പാഴടിയും കുന്നിനെ തള്ളുന്ന വങ്കാറ്റുമെന്നപ്പോൾ മുന്നേതിൽ ഏറ്റവും വന്നതല്ലോ പാരിച്ചു നിന്നൊരു കൂരിട്ടന്നേരം പാരിടമെങ്ങുമേ മൂടി നിന്നു കാറ്റേറ്റു നിന്നുള്ള വന്മരമെല്ലാം അങ്ങേറ്റം ഞെരിഞ്ഞു മറിഞ്ഞു പിന്നെ നമ്മുടെ ചൂടവും വീഴുന്ന നേരത്ത് നമ്മുടെ വേദനയ ആരറിഞ്ഞോർ എന്നത് കണ്ടു നാമേറിന പേടി പൂണ്ടെങ്ങുമേ പോകരുതായികയാലെ മെയ്യോടു മെയ്യോ മണച്ചു കൊണ്ടങ്ങനെ പയ്യവേ നിന്നൊരു നേരത്തല്ലോ വന്മരം പൂണ്ടരോ വൻകരി പിന്നാലെ വന്നൊരു കേസരി വീരന്തൻ പൊട്ടുമാറുള്ളൊരു നാദത്തെ കേട്ടിട്ടും ഞെട്ടിനാം ഭൂതലം തന്നിൽ വീണു പിന്നെ എഴുന്നേറ്റു നിന്നൊരു നേരത്തു മിന്നൽ കൊണ്ടീശൽ വിടങ്ങുകയാൽ വന്നരി വന്നത് കണ്ടൊരു നേരത്ത് വന്നുള്ളോരെല്ലാലെ ചൊല്ലരോ ചൊല്ലമോതാൻ കാട്ടികൾ വന്നു കരഞ്ഞൊരു നേരത്ത് ഗോഷ്ഠികൾ കാട്ടിനധേരനീതാൻ കാട്ടാന വന്നപ്പോൾ കാട്ടിന ഗോഷ്ഠികൾ നാട്ടാരെ മുമ്പേ ചൊല്ലുമോ താൻ നേരിട്ടു വന്നുള്ള പന്നികൾ പാഞ്ഞല്ലോ വേറിട്ട് പോയത് നമ്മിലപ്പോൾ നാമത്തെ ചൊല്ലി വിളിച്ചുകൊണ്ടെങ്ങുമേ നാമത്തിൽ പൂണ്ടു നടന്നതെല്ലാം കണ്ടുള്ളോരാനാരമുണ്ടായിരുന്നാകിൽ കണ്ണുനീരിന്നുമേ മാറാനിതും കാട്ടാന കാട്ടികൾ ചങ്ങാതമായി നിന്ന കാട്ടിലെ നീളെ നടന്നു പിന്നെ രോദനം കേട്ടു ഞാൻ വന്നതെങ്ങോർക്കുമ്പോൾ വേദനയുള്ളതിലിന്നുമുണ്ട് കണ്ടോരു നേരത്ത് മണ്ടി നാം പൂണ്ടപ്പോൾ ഉണ്ടായ സന്തോഷമോർത്തു കണ്ടാൽ വന്നാവുതെന്നേ കൊതിച്ചു നിന്നാകിലും ഇന്നുമുണ്ടായി എന്നയോളം ദർപ്പത്തെ പൂണ്ടൊരു സർപ്പത്താൽ മുന്നിൽ വെച്ചുൽപ്പൻ രോഷനായി നിന്ന നേരം വേറിട്ടു പോകാതെ വേഗത്തിൽ പാഞ്ഞങ്ങ് ദൂരത്ത് പോയതു നന്നായി നാമങ്ങ് ചെന്നപ്പോൾ ഭീമന്മാരായുള്ള കൂമന്മാർ വന്നങ്ങ് മൂളും നേരം ഓടുവാനേതുമേ കാണരുതാഞ്ഞിട്ട് പേടികൊണ്ടേറ്റവും മൂടുകയാൽ കോഴയും പൂണ്ടു നാം കേഴുവാൻ ഓങ്ങുമ്പോൾ കോഴികൾ കോകുന്ന നാദം കേട്ടോ മേളത്തിൽ വന്നിടും ആദിത്യൻ തന്നെ കാലത്തിൽ നാദങ്ങൾ എന്ന പോലെ ക്ലേശിതരായുള്ള നാൻ ക്ലേശിതരായ നാം ഏറിന മോദം കൊണ്ടാശികൾ മേന്മേലെ ചൊൽകയാലേ അന്നങ്ങ് കൂകിയ കോഴികൾ ചിന്തിച്ചാൽ എന്നുമേ ചാകയിൽ എന്ന് ചൊല്ലാം പിന്നെ നാം അന്നേരം കിന്നേത കൈവിട്ടു വന്നൊരു സൂര്യനെ പാർക്കും നേരം മാറാതെ ചെയ്യുന്ന മാരിയും നമ്മുടെ പാരിച്ച പേടിയും കൂരിരിട്ടും ചാരത്ത് നിന്നുള്ള നമ്മയും കൈവിട്ട് ദൂരത്ത് പോയി മറഞ്ഞുതല്ലോ വൃക്ഷങ്ങളേറിന പക്ഷികൾ നാദവും അക്ഷണം കേട്ടു നാം നിന്ന നേരം ആകണ്ടലാശിയായി മേവുമെന്നാരിക്കുവാർ കൊണ്ടു നിന്നൊരു ഭൂഷണമായി പങ്കജകാമുകൻ തന്നെ മണ്ഡലം കിഞ്ചന പൊങ്ങി തുടങ്ങും നേരം നാമങ്ങ് ചൊല്ലാനോ ദേശികനാഥം താൻ നാമങ്ങൾ ചൊല്ലി വിളിച്ചു തിണ്ടം കാനനം തോറും നടന്ന് തുടങ്ങിയാൽ കാതരമാനസനായി നേരെ ദൂരത്തു നിന്നു വിളിച്ചതു കേട്ടുന്ന ചാരത്തോ ചെന്നെങ്ങോ നിന്ന് നേരം ഇണ്ടലും പൂട്ടുതാൻ തൊണ്ടയും കമ്പിച്ചു മിണ്ടരുതായികയാൽ പൂണ്ടുപാരം ദോഷവും ഖേദവും തോഞ്ഞു നിന്നിടുന്ന ലോചന തോയവും തൂകിച്ചെന്നാൽ ഉത്തമരായുള്ള ശിഷ്യദിനങ്ങളോ ഒത്തവരില്ല ഈ പാരിലെന്നാൽ വിദ്യകൾ കൊണ്ടുമേ നിങ്ങളോടൊന്നുമേ ഒത്തുവരായി ഇപ്പാരിലാരും ഇങ്ങനെ ചൊന്നുടൻ നമ്മയും കൊണ്ടുതൻ മന്ദിരം പോകിനാൽ വന്ധ്യനപ്പോൾ ഇങ്ങനെ പണ്ടു നാം ആചരിച്ചുള്ളവ ഇന്നു പാറന്നു പോയില്ലേല്ലേ തങ്ങളിൽ നിന്നവരിങ്ങനെ ഓരോരോ മംഗല വാക്കുകൾ ഓതുന്നേരം അല്പമായുള്ളൊരു കാഴ്ച ഞാനെങ്ങനെ അബ്ജവിലോചനൻ മുമ്പിൽ വയ്പോ എന്നെങ്ങോ തന്നിലെ നണ്ണി നാരായണൻ ഏറിന നാണവും പൂണ്ടു പിന്നെ കാഴ്ചയെ മെല്ലെ മറപ്പതിനായുള്ളൊരോർച്ചയും പൂണ്ടങ്ങുഴന്ന നേരം മാലോകരുള്ളത്തിൽ ചാലെ നിന്നിടുമാ ഏടുമം മായനായൊരു മാധവൻ താൻ ആരൻ വന്നെങ്കിൽ വന്നതിൻ കാരണം ചിന്തിച്ച കാരണം തന്നോടു മെല്ലെ ചൊന്നാൽ
ചാച്ചയും ചേർച്ചയും വേഴ്ചയും പൂണ്ടവർ കാച്ചയും കൊണ്ടല്ലോ വന്നു ന്യായം. വേഴ്ചയിൽ വന്ന നീ വാച്ചു നിന്നിടുന്ന കാച്ചിയ എന്തോന്നു കൊണ്ടുപോന്നു. അല്പമെന്നീടിലും അൽപ്രിയമാകയാൽ ചൊൽപെറ്റു നിന്നൊരു കാഴ്ചയത്രേ. ഇങ്ങനെ കേട്ടുള്ളോരാരണൻ പിന്നെയും പൊങ്ങിന നാണവം പൂണ്ടു നേരെ. ദീനനായി നിന്നു നെൽക്കാഴ്ചയും നൽകാതെ ആനനം തന്നെയും താഴ്ത്തു നേരം. പുഞ്ചിരി തൂകിക്കൊണ്ടഞ്ചന വർണ്ണന്തൻ അഞ്ചാതെ ചെഞ്ഞങ്ങാണഞ്ഞു. പിന്നെ ചേത ചേലേതൻ മൂലയിൽ കെട്ടിയതെന്തെന്ന് ലീലയാൽ ചൊല്ലി വലിച്ചു നേരെ. മെല്ലെന്നാഴിച്ചു തൻ തൻ മുന്നേലങ്ങാക്കിയാൽ നല്ല വീലായൊരു കാഴ്ച തന്നെ. നിത്യമായിങ്ങനെ ശ്രദ്ധ പെണ്ണിയിടുന്നാൻ എത്ര നാളുണ്ടാവിൽ തിന്മതിന്നായി. എത്രയും നല്ലൊരു കാച്ചിയായി വന്നിതോ ഭദ്രനായുള്ള നീ തന്നതിപ്പോൾ. ഇങ്ങനെ ചെന്നൊരു മുഷ്ടിയാൽ വാരിയാൽ മംഗലം നൽകുവാനാരണനായി. പാൽവെണ്ണയുണ്ടോവ എന്നു നിന്നിടുന്ന വായിലങ്ങാക്കിനാൽ വാഞ്ചയോടെ. ആശ്വസിച്ചിഴിനാൻ ആസ്വദിച്ചമ്പിനോടാശ്രിതവത്സലനായ ദേവൻ. കല്ലുമന്നില്ലും കടിച്ചു നിന്നുണ്ടായ പല്ലുകൾ നോവു തളർന്ന നേരം. മെല്ലവേ വാരിനാം പിന്നെയും നല്ലവേൽ പല്ലവം വെല്ലുന്ന പാണിയാലേ. ആഗ്രഹിച്ചാനിന്നാനം തന്നിലിട്ടാസ്വദിച്ചിടുവാനോങ്ങും നേരം. പെട്ടെന്നു ചെന്നു നിന്നിര താനതു തട്ടിക്കളഞ്ഞങ്ങു വിരിഞ്ഞു ചൊന്നാൾ. ഉറ്റവേനെന്നുവോഴെന്നിങ്ങനെ പിറ്റതോ ചിന്തിച്ചാ ചേരുമല്ലോ. വറ്റാതെ രമ്പു കൊണ്ടാരണനെന്ന് നീ മുറ്റമാടിക്കുമാറ കൊല്ലാതെ. എന്നുമീക്കൽകളും നെൽകളും തിങ്കിൽ നീ എന്നുടെ വേലകളാവതല്ലേ. ഇങ്ങനെ ചൊല്ലിനോരിന്നിരാ പിന്നെയും നിന്നുള്ളോരാരണൻ മെയ്യിലെങ്ങും കൺമുനെ കൊണ്ടങ്ങുഴിച്ചു നിന്നിടിനാൽ നിർമ്മലദേഹനായി മേയും വണ്ണം. ഇന്നിരാ തന്നുടെ കൺമുനെ ഏൽക്കയാൽ സുന്ദരനായുള്ളോരാരണൻ താൻ. മുഷ്ടനായുണ്ടെങ്ങ് തുട്ടനായി മേവി നിന്നിഷ്ടമാവണ്ണമുറങ്ങി. പിന്നെയും കലയുണർന്നങ്ങു യാത്രയും ചെന്നുടൻ ചാലത്തോ നിന്നിങ്ങു പോരും നേരം. തന്നിലെ നന്നിനാൻ എന്നുടെ വാഞ്ചകൾ ഒന്നുമേ ചൊല്ലുവാൻ വല്ലിയിലല്ലോ. ഇല്ലത്ത് ചെല്ലുമ്പോൾ ചൊല്ലുവതെന്തു ഞാൻ വല്ലഭ വന്നെങ്ങു വന്ദിക്കുമ്പോൾ. എറിയിരുന്ന ദാനത്തെയും കൊണ്ടു ഞാൻ എവഴി ചൊല്ലുന്നതെന്തു നന്നി. ആശയും പൂണ്ടെങ്ങ് നോക്കുമ്പോഴെല്ലാം ഞാൻ വിഷവും കൂടാതെ ചൊല്ലുന്നിപ്പോൾ. പാതുക്കിയിടുന്ന ചേലയാലൊന്നു ഞാൻ യാചിച്ചു നിന്നാകിൽ തന്നതും താൻ. എന്നതുമൊന്നുമേ തോന്നിയില്ല നേരം. മന്ദന്മാർക്കെങ്ങനെ വന്നു ന്യായം. ചേലയോ വേണ്ടിയില തൈലത്തെ തന്നെയും ലീലയാ ചൊല്ലുവാനും തോന്നിയില്ലല്ലോ. പത്തുനാളാകിലും പട്ടിണി കൂടാതെ പത്നിയെ പാലിക്കാമെന്നോർത്തല്ലോ. ദീർഘമായുള്ളൊരു മാർഗവും പിന്നീടു ഭാഗ്യമില്ലാതെ നാളൊന്നുമേശ. പത്മാവിലോചനം തന്നെ ശീലമോ കൽപ്പകശാഖി പോലെയല്ലോ. ചാരത്തു ചെന്നീടിൽ വാഞ്ചിതം നൽകിയിടും ദൂരത്തു നിന്നീടിൽ ഒന്നുമേശം. ചാരത്തു ചെന്ന ഞാൻ യാചിച്ചു നിന്നാകിൽ പൂരിച്ചു നിന്നതും വാഞ്ചയെല്ലാം. പണ്ടു ഞാൻ ചെയ്തുള്ള പാപങ്ങൾ കൊണ്ടല്ലോ മിണ്ടുവാൻ വല്ലാതെ വന്നതപ്പോൾ. എന്തേതു സന്തതം ചിന്തിച്ചു നിന്നിനി വെന്തുവെന്തിയിടുവാനുള്ള മേറ്റം. നിർഗതനായവനിങ്ങനെ ചിന്തിച്ചു സൽഗതിയായി നിന്ന കാർവർണേനെ കണ്ടത് കൊണ്ടുള്ള സന്തോഷം പൂണ്ടതിനിണ്ടലും കൈവിട്ടു പോയിപ്പോയി. തന്നുടെ ഗേഹത്തിൽ ചാരത്ത് ചെന്നപ്പോൾ വന്നൊരു തെന്നേലെ പാർത്തു നിന്നാൻ. സൗരഭ്യമാണ്ടൊരു തെന്നലെന്തിങ്ങനെ ചാരത്തു വീവാനിക്കാനത്തിൽ എന്തിങ്ക
എന്തിതീം കാരണമെന്നെങ്ങു തന്നിലെ ചിന്തിച്ചു പിന്നെയും നിന്ന നേരം താവി നിന്നിയടിന പൂവുകൾ മേവുന്ന കാവുകൾ കാണായി നീളനീളേ മേളമീയെന്നുള്ള താമരപ്പൊയ്കയും നീളവേ കാണായി നിന്നതെങ്ങും എന്തിതെന്നെങ്ങനെ ചിന്തിച്ചു നിന്നവൻ ചെന്നു തുടങ്ങിനാനങ്ങു തന്നെ പ്രാപവം കോലും അപ്രാകാരം തന്നെയും പ്രാസാദജാലവും കാണായപ്പോൾ ആരുടെ മന്ദിരം പോലെ ഇതെന്നിങ്ങനെ പാരം തന്നുള്ളിലെ നണ്ണി നണ്ണി ഗോപുരവാതിലകത്തുമൂക്കെങ്ങുമേ വ്യാപരച്ചേടിനാൽ കണ്ണുകൊണ്ടേ ചൊൽ കണ്ടു നിന്നുള്ള പൊൽക്കമ്പം കാണായി നിൽക്കുന്നതോരോരോ ദിക്കുതോറും രത്നങ്ങൾ കൊണ്ടുള്ള വേദികൾ കാണായി മുത്തുകൾ കൊണ്ടുള്ള വിധാനങ്ങളും നീടിറ്റു നിന്നുള്ള നാടകശാലയിൽ ആടി നിന്നമ്പോട് പാടിപ്പാടി ഓലക്കമ്പോണ്ടു വിളങ്ങി നിന്നിടുന്ന ബാലികമാരെയും ചാല കണ്ടാൽ വാചികൾ മേവുന്ന ശാലകൾ കാണായി വാരണം ചേരുന്ന ശാലകളും ഇത്തരം ഓരോരോ രത്നങ്ങൾ കൊണ്ടുള്ള വസ്തുക്കൾ പിന്നെയും കാണായപ്പോൾ വിദ്രുമം കൊണ്ടുള്ള ഭിത്തികൾ കണ്ടിട്ട് വിസ്മയിച്ചിടുന്ന നേറ്റമേറ്റം വന്നു വന്നിടുന്ന വന്തികളെല്ലാവരും വാരണമേറുന്ന ചേവകരും വന്ദിച്ചു നിന്നതു കണ്ടു കണ്ട നേരം എന്തിതീം കാരണമെന്നുഴന്നാൽ വൃദ്ധനായി നിന്നുള്ളോ രദ്ധകനായങ്ങു നിർത്തനായുള്ളോരെന്ന ഇപ്പോൾ ചാരത്തു വന്നിവർ വന്ദിച്ചു നിന്നതിൽ കാരണമെന്തെന്നു കണ്ടതില്ലേ ഏതൊരു ലോകമിതെന്നത് ചിന്തിച്ചാൽ ഏതുമേ നിർണയിക്കാവതല്ലേ സ്വർഗമായി മേവുന്ന ലോകമെന്തിങ്ങനെ നിർഗമിച്ചതിനാലായിതോതാൻ എന്നുടെ ഗേഹമിതെന്നത് ചിന്തിച്ചാൽ നിർണയമുണ്ടെന്ന് എനിക്കുള്ളിലെന്നാൽ തുഷ്ടന്മാരായുള്ള മാന്യവരാരൊന്നും പെട്ടെന്ന് വന്നുമൽ ഗേഹം തന്നിൽ ആട്ടിവിട്ടെന്നുടെ ഭാര്യയെ തൻ്റെയും കോട്ടയും കോരിനാരെന്നു വന്നു ഗേഹവും കൂടാതെ ഭാര്യയും കൂടാതെ കേവലം പോകണമെന്നു വന്നു ശില്പങ്ങൾ കണ്ടിനെ വിസ്മയിച്ചിടാതെ മൽപ്രിയ പോയടമാരായോ ഞാൻ ശ്രീപത്മനാഭനെ കണ്ടെനിക്കിങ്ങനെ യാവത്ത് പോന്നു പിണഞ്ഞതെല്ലാഞ്ഞു ചെമ്മു പെരുത്തു ചേർത്തു നീടിനാൽ തന്മയെ വന്നിടുമെന്നു ന്യായം വേദനാമേവുന്ന മാനസം എന്തിട്ട് രോദനം വേണ്ടുന്ന കാലത്തിപ്പോൾ അന്തമില്ലാതൊരു സന്തോഷം പൊങ്ങുന്നു എന്തെങ്കിലും കാരണമെന്ന് ചൊല്ലുവോ ധന്യനായി നിന്നുള്ള ഒരാരണൻ ഇങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്ന് നേരം ആരണനാ നാരിമാർ മൗലിയിൽ മേവിൻ എന്നാര്യമായുള്ള ഒരു ഭാര്യയപ്പോൾ ദമ്പതി വന്നതോ കണ്ടരോ നേരത്ത് സംഭ്രമിച്ചമ്പിനോട് ആദരവിൽ സുന്ദരിമാരായ ചേടിമാ ചൂഴിറ്റു വന്ന് തുടങ്ങിനാർ മന്ദമപ്പോൾ പാർവർണ്ണൻ ചൊല്ലാലോ മുന്നമേ വന്നൊരു വാരിജ മന്ദിര എന്ന പോലെ ദൂരവേ വന്നുള്ള നാരിയെ കണ്ടുള്ള ഒരാരണം ചിന്തിച്ച തന്നിലപ്പോൾ സുന്ദരിയായൊരു നാരിയുണ്ടിങ്ങോട് വന്നു തുടങ്ങുന്നതാകിലോ താൻ രത്നങ്ങൾ പൂണ്ടൊരു മേനിയെ കാണുമ്പോൾ കൽപ്പക വല്ലിതാനെന്നു തോന്നും ലക്ഷണമൊന്നൊന്നെ ചിന്തിച്ച് കാണുമ്പോൾ ലക്ഷ്മിതാൻ കേവലമല്ലേ ഉത്തമയായൊരു നാരി എന്നുള്ളതോ വ്യക്തമായി ചൊല്ലാമി മേനി കണ്ടാൽ ആരണ നാരി എന്നിങ്ങനെ തോന്നുന്നു ദാനനം കണ്ണിലേ നാണം കണ്ടാൽ എന്നോടെ മാനസമന്യമാരേലും എന്നുവേ ചൊല്ലവോ നല്ലയല്ലോ ഇന്നിവൾ തന്നിലോ ചെന്നു നിന്നിടുന്നു പിന്നെയും കണ്ടതോറും പാപത്തെ പൊരുപ്പൻ പോകാതെ നിന്നെ പാപിയോടേറ്റ ഞാൻ ചൊല്ലും നേരം എന്നെയും കൈവിട്ടു പിന്നെയും ചെല്ലുന്ന തന്നുടെ കോരകം എന്നു നന്നി കഷ്ടമേ എന്നുടെ കർമ്മവും കൈവിട്ടു ദുഷ്ടനായി വന്നു ഞാൻ ഇന്നു നേരെ കാണുന്ന നേരമെന്നാണവും പോണു നിന്നാനനം തന്നെയും താഴ്ത്തുമല്ലേ എന്നുടെ പാദങ്ങൾ തന്നിലെ നോക്കുമ്പോൾ എന്നുടേ ജായതാനെന്ന പോലെ ആരിവേടെന്നുള്ളതിങ്ങനെ ചിന്തിച്ചിട്ട് ആരണം പിന്നെയും നോക്കും നേരം ചാരത്ത് വന്നൊരു ഭാര്യദാനങ്ങവർ വാരുറ്റ പാദങ്ങൾ കൂപ്പി നിന്നിടുന്ന ജായതന്മയ്യെങ്ങും വായ്പോട് നിന്നെങ്ങു പാർത്ത നേരം രത്നങ്ങൾ തന്നെ രശ്മികൾ കൊണ്ടെങ്ങും പ്രത്യംഗമെല്ലാമേ മൂടുകയാൽ ജായ എന്നുള്ളതോ നിർണയിച്ചിടുവാൻ ആയില്ല എങ്ങവനൊട്ടു നേരം പിന്നെയും ചിന്തിച്ചു തന്നെ ജായ എന്നിങ്ങനെ തന്നിയിൽ ഉറച്ച നേരം തന്നെ മറന്നൊരു സന്തോഷം പൂണ്ടുതൻ മന്ദിരം പോകിനാൽ ഭാര്യയുമായി പെട്ടെന്നോ ചെന്നു നൽ ഘട്ടകം തന്നിൽ പുക്കിഷ്ടമായുള്ള ഒരു കട്ടിതന്മേൽ
പുത്തനായുള്ള ഒരു മെത്തുവൻ മീരെ പോയി സ്വസ്ഥനായി ചെന്നങ്ങീരുന്ന നേരം നീതിയിൽ നിന്നങ്ങ് ചോദിച്ചാൽ നന്നോടെ ബോധിയുണ്ടായെങ്കിൽ കാരണത്തെ ഇഷ്ടനായുള്ളവൻ ചോദിച്ച നേരത്തെ തുഷ്ടമായുള്ളൊരു വാരചൊന്നാൾ ഇന്നലെ ഇന്നേരം വന്നതു കാണായി സുന്ദരിയായൊരു നാരി തന്നെ പങ്കജമുണ്ടു നിൽക്കൈകളിൽ രണ്ടിലും കൊങ്കയിലുണ്ടു നൻ മുത്തുമാല ചേണിച്ചോ നിന്നുള്ളൊരാ തേനിച്ചോ നിന്നുള്ളോരാണിപ്പൊന്നെല്ലാമേ നാണിച്ചു നാണിച്ചു മോവൾ കാന്തി കണ്ടാൽ പൽക്കൂടം പൂണ്ടുള്ളോരാനകൾ തണ്ടുണ്ടോ നിൽക്കുന്നതങ്ങ് വരണ്ടുപാടും ആയിരം തിങ്കൾ തെങ്കാന്തിയേവെന്നുള്ളോർ ആനനം തന്നോടെ കാന്തി കണ്ടാൽ തെറ്റെന്നു പോനിങ്ങു വന്നുടൻ നമ്മുടെ ചെറ്റയിൽ നിന്നു ൂണുടൻ നിന്നു ചെന്നാൾ ദ്വാരക തന്നിൽ നിന്നു ഞാൻ വന്നു നിന്നാരണൻ വന്നതോ കാരണമായി എന്നത് കേട്ടു ഞാൻ ചെന്നങ്ങ് നിന്നപ്പോൾ ഇന്നിലം തന്നിൽ മറഞ്ഞുകൊണ്ടാൽ പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇന്നലം തന്നെയും എന്നെയും ഇങ്ങനെ കണ്ടേനത്രേ ഇങ്ങനെ കേട്ടുള്ളോരാരണൻ ചിന്തിച്ചിട്ടിന്നിര താനെന്നു നണ്ണിപ്പിന്നെ കാർവർണൻ തന്നുടെ ലീലയെന്നിങ്ങനെ ഭാര്യയും താനുമായി നിർണയിച്ചാൽ ഏറിയിരുന്നൊരു മോദവും പൂണ്ടു നിന്നാരണൻ തന്നുടെ ഭാര്യയുമായി പിന്നിലുണ്ടാകുന്ന ഭോഗങ്ങളെല്ലാമേ മണ്ണിൽ നിന്നങ്ങ് പൂജിച്ചു നിന്നാൾ ഇഷ്ടങ്ങളായുള്ളൊരു ഭോഗങ്ങൾ സേവിച്ചിട്ടൊട്ടു നാളിങ്ങനെ ചെന്ന കാലം ശ്രീമതമേറുന്നിതെന്നൊരു പേടി ഉണ്ടാരണം തന്നിലെ നണ്ണി നിന്നാൽ ഭോഗങ്ങൾ തന്നെ പൂജിച്ചു നിന്നിങ്ങനെ ഭോഷനായി പോയി ഞാൻ എന്നു വന്നു ഭോഗങ്ങളെല്ലാമേ പോകുന്നു ചൊന്നിനി യോഗങ്ങൾ വേണം ഞാൻ ആചരിപ്പാൻ ഇങ്ങനെ ചിന്തിച്ചു പൊങ്ങിനി നീടുന്ന സംഘങ്ങളെല്ലാമേ ദൂരത്താക്കി സംഘം വെടിഞ്ഞൊരു മാനസം തന്നെയും പങ്കജൻ ജോജനൻ തങ്കലാക്കി കേവലയായൊരു ഭാവന തന്നിലേ മേവി നേടിനാർമെല്ലമല്ലേ ഭാവന കൊണ്ടു വശിച്ചു നിന്നിടുന്ന ഗോവിന്ദരൂപം തൻ മാനസത്തിൽ ദർപ്പണം തന്നിലുള്ള ആനനം പോലെയാം എപ്പോഴും കാണായി വന്നുതപ്പോൾ ദിനങ്ങൾ വേറിട്ടൊരാരണനിങ്ങനെ ആനന്ദലീനനായി നിന്നു പിന്നെ നേരറ്റു നിന്നോരോ ചങ്ങാതിയായ ഞാൻ വേറിട്ടു പോകല്ല എന്ന പോലെ പങ്കനി വമ്പുന്ന പങ്കജലോചനൻ തങ്കളിൽ തങ്കലെ തങ്ങിക്കൊണ്ടാൻ ഹരേ കൃഷ്ണ കൃഷ്ണഗാഥ കുചേലഗതി സമാപിച്ചു.